हाय फ्रेंड्स वेलकम टू राइट ब्रेन क्रिएशंस अब इन नाम वाले मनोहर बोटल आर्ट वीडूम वन अब इन नमें वीटल नोम डेकर अलग नोपीस पटोर संभव अब नम्बर केरलीयर फेवरेट कथक रूप या बोटल मेट नाम आवश्यक वेच पड़े कुपी कुपी अड़पा कार्डबोर्ड चार्ट वाणी नोक मे इवे चानल सब्सक्रैबर सब्सक्रैब सपोर्टो बेल आइकन कूड़ी प्रेस अप्लोड वीडियोस नोटिफिकेशन्स अब कौन बोटल आर्ट अब आदमी तेज यानिवे इन बोटल अब श्रद्धि अति नील बोटल अब इन बोटल कहियम ईर षेपिल बोटल तेक नोक इन नमुक आदमी अगर नाईटर टिश्यू पेपर वे कवर अब आदमी कुछ फेविकोल वाटर कूड़ी मिक्स अब ई बोटल अप्लाई शेम नमुक टिश्यू पेपर वे बोटल नाईट कवर अब ई टिश्यू पेपर उच्चाईट ड्रई आवा वेट अब बाकी पेटिंग क्ले वे पिपाड़े अब आदमी नमुक टिश्यू पेपर नाईटक नाईट ड्रई आवा वेट अब ई टिश्यू पेपर इन्हें कुटो पक्षे कुछ तौर पेन नमुक चित्रम वरक मार्कानून क्ले नाईटिकान अदायर ना अब नाम बोटल नाईट ड्रई आईट कटी इन नमक आ बोटल कहुत भागत अ मूल भागत ने भागत और रिंग वे अब आंग वेट या अलूमियम फॉयल फोलड्ड ऐसे भागत नमुक ऋंग षेपिल अब वोड़ा अब अट्ठे और मास्किंग टेप चुटी नमक बोटल नाईट फिट अब इन अलूमियम फॉयल नमक नॉर्मल ऐसी पड़े न्यूस पेपरों अलग ऐसी नॉर्मल पेपर वे इन अदल निर्मकोल थर्मोकोल इोले रौंड कट्टी बोटल इच्छा मे बोटल पुरतकूट नी वा कटकोल अगर इकन रीतील रौंडियाल मैं कई थर्मोकोल कम अलूमियम फॉयल वाणीट थर्मोकोल कुछ कूड़ी ईसी अदायर अब अगे और रौंडी अदा नाम ई कथक किरीटम समयत अलगे कुरे ऋंगे डिसेनस अब अवेटाटो इन अंतम कथक फेसी ऊटन मार्केट आ ताड़ी वर भाग मैचाव रीती वाइट चार्ट पेपर वे ताड़ी षेपिल कट्टू नाईट फिट अब या ग्लू गण वा फिटे इलेक् सें मकिंग टेप वाइल फिट इन शेम नमुक ड्रई क्ले वे एयर ड्रई क्ले वे नाइट फेसी सक्चर्सेंट अब ई एयर ड्रई क्ले वेपा वैया बुद्धिमुट आ कथक मुखम आ और फेस ना भंगी पेड़ मेटो अब यानिपिंग एयर ड्रई क्ले वेटा विचारी अब नाईट ड्रई आय शेमें नमुक बाकी अल टेक्स्चर्स आड्ड अब नरते ऋंग नाईटी कटीटें अल्प वीडूम क्ले वे चटू पे डिसेनस को वेटीट पेनि बैक सैड रीफिल वे वीम इंप्रशनसिटें इन इोले बाकी भाग नमे ओर कुछ लाइनस नमक अब अदल फोलो निर्बंध नमुक इणग रीतील डिसेनस वे कुछ भंगिया विचार अब ई सें डिसेन तेल फोलो निर्बंध पेटी अच्छे नाईट भंगीट अब नाम इन कल इत रील कुछ षेप्स अलग कुछ डिसेनस इन एल्वर मॉडल काू डिसेन अलग पैट एल फोलोटो नमुक पेट रीती नम्बे कई अवेलेबल साधन वे गूगल नोक कथक इमेज कमेजिलो और डिसेन वह ऐसे अल वा नाम नोकू अब इतना ना ड्रई आयु नमुकिन पे पे ना साधारण यूस आक्रिलिक पे यूस अब आक्रिलिक पे उपयोग नमक कथक मुख ना पेड़
അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് ചെയ്യുന്നത് മുഴുവനായിട്ട് ഞാനിവിടെ കാണിച്ചിട്ടില്ല, അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ടൈം ലാപ്സ് വീഡിയോ എടുത്തൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അടുത്തത് നമ്മുടെ കഥകളിയുടെ കിരീടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റൗണ്ട് ഷേപ്പിലുള്ള കാർഡ് ബോർഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിൽ ഇനി കുറച്ച് കോൺസെൻട്രിക് സർക്കിൾസും കൂടി വരച്ചെടുക്കാം. അപ്പോൾ അതൊന്നുമില്ലെങ്കിൽ ഇതുപോലെ കൈകൊണ്ട് വരയ്ക്കുക, അല്ലെങ്കിൽ ഒരു കോമ്പസ് വെച്ചിട്ട് ഒരു 4-5 റിംഗ്സ് വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് മെയിനായിട്ട് റെഡും ഗോൾഡൻ കളറും പിന്നെ ഡാർക്ക് ഗ്രീൻ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്ത ഡാർക്ക് ഗ്രീൻ എന്ന് പറയുന്നത് മെറ്റാലിക് ഗ്രീനാണ് എടുത്തത്. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു പ്രോപ്പർ കളറ് നമുക്ക് ഈ വീഡിയോ കൂടെ മനസ്സിലാവണില്ല, കളർ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഈ പെയിൻറ്റൊക്കെ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സ്റ്റോൺസും ബീഡ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. അതായത് ഏകദേശം നമ്മുടെ ഒറിജിനൽ കഥകളിയുടെ കിരീടത്തിൻ്റെ തന്നെ ആ ഒരു റിച്ച് ലുക്ക് വരുത്തുന്ന രീതിയിൽ തന്നെ നമുക്കിതിനെ മാറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു കുറച്ച് റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുള്ള സ്റ്റോൺസും ബീഡ്സൊക്കെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നേ വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കി ഉണ്ടായിരുന്ന സംഭവങ്ങൾ വെച്ചിട്ടാണ് ഇതിൽ പൊട്ടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനത്തെ സ്റ്റോൺസും ബീഡ്സും ഒന്നും തന്നെ വേണമെന്നില്ല. ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള യൂസ് ചെയ്ത് വെച്ച് പഴയ ഡ്രസ്സിൽ അല്ലെങ്കിൽ വളകൾ മാലകളിലൊക്കെ ഇതുപോലത്തെ സ്റ്റോൺസോ ബീഡ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താലും മതി. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഞാൻ ഈ കിരീടത്തിൻ്റെ ചുറ്റുമായിട്ട് കുറച്ച് മിറേഴ്സ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ മിറേഴ്സൊക്കെ നമ്മുടെ ഏതെങ്കിലും വളകൾ അല്ലെങ്കിൽ ഡ്രസ്സിലോ ഒക്കെ ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിൽ തന്നെയും നമ്മൾ ഈ ബിസ്ക്കറ്റ് പാക്കറ്റ്സ് ഒക്കെ വാങ്ങിക്കുന്നില്ലേ, അപ്പോൾ ആ പാക്കറ്റ് പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം അതിൻ്റെ പുറമെയാണ് കുറേ കളേഴ്സൊക്കെ ഉള്ളത്. ഉൾഭാഗത്ത് സിൽവർ കളറായിരിക്കും. അപ്പോൾ അത് വെട്ടിയിട്ട് ആ സിൽവർ കളർ പുറത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ ഒട്ടിച്ചാലും മതി, നല്ല പെർഫെക്റ്റ് ലുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫുൾ ഒട്ടിച്ചതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യുക. അതേസമയം നമുക്ക് നമ്മുടെ ബോട്ടിലുള്ള ബാക്കി പണിയും കൂടി ചെയ്യാം. അപ്പോൾ ഈ ബാക്കി കൊടുത്ത സ്പേസിലൊക്കെ നമുക്ക് ഗോൾഡൻ കളർ വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മളിനി ബാക്കി കുറച്ച് സ്റ്റോൺസൊക്കെ ഒട്ടിച്ചിട്ട് നമ്മുടെ ഈ കഥകളിയുടെ രൂപത്തിനെയും കൂടി ഒന്ന് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ കഥകളിയുടെ ബോട്ടിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്ത അതിൽ ആ റിങ്ങിലത്തെ നമ്മൾ ഇംപ്രഷൻസ് ഇട്ട് കൊടുത്തൊക്കെ ഗോൾഡൻ കളർ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റോണും ലേസൊക്കെ വെച്ചിട്ട് ഇനി നമുക്കത് കുറച്ചും കൂടി ഡെക്കറേറ്റീവ് ആക്കാം. അപ്പോൾ ഇതേ സ്റ്റോൺസ് തന്നെ യൂസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ പലർക്കും മനസ്സിലുണ്ട് നമ്മൾ സാധാരണ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്യുന്ന സെയിം സ്റ്റോൺസ് ആൻഡ് ലേസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് സാധാരണ വാങ്ങിക്കുന്ന ഷോപ്സിൽ അല്ലെങ്കിൽ ബട്ടൺ ഹൗസുകളിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തത് ഇല്ലാത്തവരോടാണ് നേരത്തെ ഓൾറെഡി നമ്മുടെ പഴയ ഡ്രസ്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമുള്ള സീക്വൻസോ സ്റ്റോൺസോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞത്. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ ഈ സെയിം എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് തന്നെ ചെറിയ ബീഡ്സും ചെറിയ ഷേപ്പുകളൊക്കെ ഏറ്റുണ്ടാക്കി എടുക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് അത് ഈ കിരീടത്തിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഞാനിത് സ്റ്റോൺ തന്നെ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റോണിൻ്റെ ഷൈനിങ് അതൊന്ന് വേറെ തന്നെ ആയിരിക്കുമല്ലോ, അതുകൊണ്ട് സ്റ്റോൺസ് യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുള്ളത്, അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നുന്നത് ആ രീതിയിൽ ചെയ്യാം. അതായത് ഞാനീ ഫോളോ ചെയ്യുന്ന ഇതേ രീതിയിൽ തന്നെ എല്ലാവരും ചെയ്യണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ചെയ്യുക, ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്കൊന്ന് അസംബിൾ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇനി ഇത് രണ്ടെണ്ണം ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് രണ്ട് സൈഡിലും ഇയർ റിംഗ് പോലെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ആ ബോട്ടിലിൻ്റെ ക്യാപ്പിലും ക്ലേ വെച്ചിട്ട് കുറച്ച് ബീഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് സ്റ്റോൺ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പെയിൻറ്റും കൊടുത്തു ഗോൾഡൻ കളർ. അതേപോലെ തന്നെ രണ്ട് ചെറിയ ക്യാപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് എങ്ങനെ ഈ ബോട്ടിലേക്ക് അസംബിൾ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലൂഗൺ വെച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് ഫിക്സ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഗ്ലൂഗൺ ഉണ്ടെങ്കിൽ ഗ്ലൂഗൺ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇളകി പോരില്ല എന്ന് ഉറപ്പുള്ള ഏതെങ്കിലും നല്ലൊരു ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചാലും മതി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കഥകളി ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പെയിൻറ്റ് ചെയ്ത ഭാഗങ്ങളിലൊക്കെ ഫൈനലി വാർണിഷും കൂടി അപ്ലൈ ചെയ്തതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ നല്ലൊരു ബോട്ടിലാട്ട് കണ്ടിട്ട് ഇതെടുക്കാം. അതുമാത്രമല്ല നല്ലൊരു ഹോം ഡെക്കർ, ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ കൂടിയും ഇത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നോടൊന്ന് പറയുക കമൻസ് ആയിട്ട്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.